ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ വേദനയെക്കുറിച്ച് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് പലപ്പോഴും വിശുദ്ധരുടെ വാക്കുകളിലൂടെയാണ്. കാരണം ശുദ്ധീകരണ സ്ഥലത്തെ നേരിട്ട് കാണുവാനായിട്ട് പല വിശുദ്ധർക്കും കർത്താവ് കൃപ കൊടുത്തിട്ടുണ്ട്. കണ്ടവരൊക്കെ അത് ഭയാനകമാണെന്നും അവിടുത്തെ യാതനകള് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയുവാനായിട്ട് സാധിക്കാത്ത വിധം അത്രമാത്രം വലിയ യാതനകളാണ് ശുദ്ധീകരണ സ്ഥലത്തുള്ളതെന്ന് അവരൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഭയിലെ വലിയ പണ്ഡിതനായ വിശുദ്ധ തോമസ് അക്വിനാസ് ഈ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ വേദനയെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുക ഇങ്ങനെയാണ്: ഈ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി നരകത്തിലെ അഗ്നിക്ക് തുല്യം തന്നെയാണ്. നരകത്തിലുള്ള അതേ അഗ്നി തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി. അഗ്നിയിലൂടെ കിട്ടുന്ന വലിയ വേദന, അതിന്റെ കാഠിന്യം ഈ ലോകത്തെ ഏറ്റവും വലിയ വേദനയോട് താരതമ്യപ്പെടുത്തുമ്പോൾ ആ വേദനകളൊക്കെ ഈ ലോകത്തിന്റെ വേദനകൾ ചെറുതാണെന്ന് ഈ വിശുദ്ധ തോമസ് അക്വിനാസ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ സിറികൾ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുക, അതായത് ഈ ലോകത്തിലെ എല്ലാ വേദനകളും വിധി ദിവസം വരെയുള്ള ഈ ലോകത്തെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളെക്കാളും വലുതാണ് നിശുദ്ധീകരണ സ്ഥലത്തെ ഒരു ദിവസത്തെ ആ ശുദ്ധീകരണ അഗ്നിയിൽ കിടക്കുന്നത്. അത്രമാത്രം കഠിനമായ ഒരവസ്ഥയാണ് ഈ ശുദ്ധീകരണ സ്ഥലമെന്ന് വളരെ വ്യക്തമായിട്ട് വിശുദ്ധരൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വിധി ദിനത്തില് തീർച്ചയായും നമ്മൾ ദൈവത്തിന്റെ മുൻപിൽ നിൽക്കപ്പെടേണ്ടി വരുമെന്നും നമ്മൾ ആ നിമിഷം ദൈവത്തിന്റെ കണ്ണുകളിലൂടെയാണ് നമ്മുടെ ജീവിതാവസ്ഥയുടെ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പല വിശുദ്ധരും കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു വലിയ സത്യമാണ്, ആ നിമിഷം നമ്മൾ ഭയന്നു പോകും. കാരണം നമ്മുടെ ഓരോ കൊച്ചു പാപങ്ങൾക്ക് നാം കൊടുക്കേണ്ടി വരുന്ന ആ പ്രായച്ചിത്തം പരിഹാരങ്ങൾ അത് വലുതാണെന്ന്, അതായത് ഓരോ പാപത്തിന്റെയും പ്രത്യാഘാതം വലുതാണ്, ശിക്ഷ വലുതാണെന്ന് ആ നിമിഷം നമ്മൾ തിരിച്ചറിയും. വിശുദ്ധനായ പാദ്രി പിയും ദൈവത്തിന്റെ ഒരുപാട് ദർശനങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടിയ വലിയ വിശുദ്ധൻ. വിശുദ്ധനെ പ്രത്യേകം നമുക്കറിയാം, മരിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മുടി പോലും കൊഴിയാതെ കർത്താവ് വലിയ അത്ഭുതമായിട്ട് റോമിയില് ഈ വിശുദ്ധന്റെ ഭൗതിക ശരീരം ഇന്നുമുണ്ട്. ഈ വിശുദ്ധൻ താൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തന്റെ പ്രിയപ്പെട്ട സഹവൈദികരോട് ഇങ്ങനെ പറഞ്ഞു വയ്ക്കും. കാരണം ഈ വിശുദ്ധന് ദൈവം ശുദ്ധീകരണ സ്ഥലം കാണിച്ചു കൊടുത്തു. ആ ശുദ്ധീകരണ സ്ഥലത്തേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ഈ ആത്മാക്കള് വിലപിക്കുന്നുണ്ടായിരുന്നു. കാരണം വേദന കൊണ്ട് ഈ ചുട്ടുപൊള്ളുന്ന അഗ്നിയിൽ കിടന്നുകൊണ്ട് അവരെ വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ പാദ്രപ്പിയോട് അതിലുള്ള ആത്മാക്കൾ ഇങ്ങനെ വിളിച്ചു പറയും, ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കണമെന്നും ഞങ്ങൾക്കായിട്ട് പരിഹാരം ചെയ്യണമെന്നും ഞങ്ങളുടെ വേദന കുറക്കുവാനായിട്ട് ഭൂമിയിൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിശുദ്ധനോട് പറഞ്ഞു വയ്ക്കുക, ഇതാണ് ഈ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ അഗ്നി കിടന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന. കാരണം ഈ ശുദ്ധീകരണ സ്ഥലത്ത് ഈ അഗ്നി ഈ ഭൂമിയിൽ അഗ്നിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൂമിയിൽ അഗ്നി ഞങ്ങൾക്ക് വെറും തണുത്ത വെള്ളം പോലെയാണെന്ന്. എന്നിട്ട് പാദ്രപ്പിയോ തന്റെ സഹവൈദികരോട് വിളിച്ചു പറയും, അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധിയോടുകൂടി ജീവിക്കുക, നമ്മുടെ ഓരോ കൊച്ചു പാപങ്ങൾക്കും വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ രീതിയിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് പരിഹാരം ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നമ്മുടെ ഈ ലോകത്തിലുള്ള ഈ നമുക്ക് പരിഹാരമായിട്ട് ചെയ്യുവാനായിട്ട് കിട്ടുന്ന നമ്മുടെ കൊച്ചു ദുഃഖങ്ങളും സഹനങ്ങളും ഒക്കെ സന്തോഷത്തോട് കൂടെ സ്വീകരിക്കുക. കാരണം അത്രമാത്രം വലിയ അഗ്നി തടാകത്തിലൂടെ ശുദ്ധീകരണ സ്ഥലത്ത് കടന്നു പോകേണ്ടി വരുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തല് വിശുദ്ധ ഫ്രാൻസ് പാദ്ര പിയോ ഈ തന്റെ സഭയെ ഫ്രാൻസിസ്കൻ സഭയിലെ സഹവൈദികർക്ക് കൊടുക്കുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെ ഏറ്റവും വലിയ ഈ ആത്മാക്കളുടെ വേദന എന്ന് പറയുന്നത് തങ്ങളുടെ ദൈവിക ദർശനം നീണ്ടുപോകുന്നു എന്നുള്ളതാണ്.
തങ്ങൾക്ക് ദൈവവുമായിട്ട് നേരിട്ട് കാണുവാനായിട്ട് സാധിക്കുന്ന അവസ്ഥ നീണ്ടുപോകുന്നു എന്നുള്ളതാണ്. സ്വർഗപ്രവേശനം അവർക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ്. അവർ ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. എന്നാൽ എത്ര കാലം സഹിക്കണമെന്നും അവർക്ക് കൃത്യമായിട്ടറിയാം. എന്നാലും തങ്ങളുടെ ദൈവത്തെ ഒന്ന് കാണുവാനായിട്ട് ആ ദൈവത്തിന്റെ മുൻപിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള ആ വലിയ വേദനയാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ഏറ്റവും വലിയ വേദനയെന്ന് ഈ സഭ പഠിപ്പിക്കുന്ന വിശുദ്ധരൊക്കെ ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവത്തെ തീവ്രമായി ആഗ്രഹിക്കുന്നവരാണ് ഈ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കള്. അവർക്ക് മറ്റൊന്നിന്റെയും ആവശ്യമില്ല. ലോകമോ ഈ ലോകത്തിന്റെ ആ ജഡമോഹങ്ങളോ സമ്പത്തൊന്നും അവർക്കൊരു ആശ്വാസം നൽകില്ല. അവർക്ക് ഏക ആശ്രയം എങ്ങനെയെങ്കിലും ദൈവത്തിന്റെ അടുത്ത് എത്തുക. എത്രയും പെട്ടെന്നാകുന്നു അത്രയും അവര് അതിനായിട്ട് കൊതിയോടുകൂടി കാത്തിരിക്കുന്ന ആത്മാക്കളാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കള്. ഫാത്തിമയില് മൂന്ന് കുട്ടികൾക്ക് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ലൂസി, ജസീന്ത, ഫ്രാൻസിസ്. ഈ മൂന്ന് കുട്ടികൾക്ക് ഒരിക്കലും ശുദ്ധീകരണ സ്ഥലം പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ശുദ്ധീകരണ സ്ഥലം കാണുമ്പോൾ അവിടെയൊക്കെ അവർക്ക് പരിചയമുള്ള ഒരു മനുഷ്യൻ ആ ശുദ്ധീകരണ അഗ്നിയിൽ കിടന്ന് ഇങ്ങനെ പൊള്ളി നീറിക്കൊണ്ട് വാവിട്ട് കരഞ്ഞ അഗ്നിയിലായിരിക്കുകയാണ്. വലിയ സഹനത്തിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന ജസീന്ത പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ മനുഷ്യന് എത്ര കാലം ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും? അതിന് പരിശുദ്ധ അമ്മ കൊടുക്കുന്ന മറുപടി, യുഗാന്ത്യം വരെ ഈ മനുഷ്യന് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും. അതേ പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകൾ, യുഗാന്ത്യം വരെ, ലോക അവസാനം വരെ ഈ മനുഷ്യൻ തന്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് ഈ ശുദ്ധീകരണ സ്ഥലത്ത് ഈ അഗ്നിയിൽ കിടക്കേണ്ടി വരുമെന്ന് ഈ ഫ്രാൻസിസ് ജസീന്ത ലൂസിയോട് പരിശുദ്ധ മാതാവ് ഫാത്തിമ മാതാവ് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വിശുദ്ധനായ റോബർട്ട് ബെല്ലർമിൻ ഈ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ഈ സഹനത്തെ കുറിച്ച് പറഞ്ഞു വയ്ക്കുക എങ്ങനെയാണ്? നൂറ്റാണ്ടുകൾ തന്നെ ഓരോ ആത്മാക്കളും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരുമെന്നാണ് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ വരെ നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ഏറ്റവും മാക്സിമം ആയുസ്സാണ് ഒരു നൂറ്റാണ്ട്, അല്ല 100 വയസ്സ്. പക്ഷെ ഒരു മനുഷ്യൻ തന്റെ ചിലപ്പോൾ തന്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നൂറ്റാണ്ടുകൾ വരെ, പല നൂറ്റാണ്ടുകൾ, 100 കണക്കിന് വർഷങ്ങൾ ഒരു പക്ഷ്യ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയിലൂടെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ കടന്നു പോകുന്നതെങ്കിലും CNI വിശുദ്ധ കാതറിൻ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അവർക്കൊരു വലിയ സന്തോഷമുണ്ട്. അവരെപ്പോഴാണ് കൂടുതൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ സന്തോഷിക്കുക? കാരണം തങ്ങളുടെ ഓരോ പാപങ്ങൾക്കും പരിഹാരം ചെയ്തു കഴിയുമ്പോൾ, ആ സഹനങ്ങൾ, ആ പാപങ്ങൾ എടുത്തു മാറ്റപ്പെടുമ്പോൾ അവർ കൂടുതൽ സന്തോഷിക്കും. കാരണം അവ കൂടുതൽ ദൈവത്തെ കാണുവാനായിട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഒരു ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ആ ജയിൽ ശിക്ഷ തീരുന്ന ദിവസങ്ങളിലേക്ക് ഓരോ വർഷങ്ങളും കഴിഞ്ഞു പോകുമ്പോൾ ഈ മനുഷ്യൻ കൂടുതലായിട്ട് സന്തോഷിക്കും. കാരണം തന്റെ പ്രിയപ്പെട്ടവരെ കാണുവാനുള്ള, തന്റെ മക്കളെ, തന്റെ ഭാര്യയെ, തനുമായിട്ട് തന്റെ മാതാപിതാക്കളെ ഒക്കെ കാണുവാനുള്ള ദിവസങ്ങൾ അടുത്തു വരികയാണ്. അപ്പോൾ അവര് കൂടുതൽ സന്തോഷിക്കും. ഇതിന്റെ അവസ്ഥ തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ. ഓരോ പാപത്തിനും പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അവർ കൂടുതൽ സന്തോഷിക്കും. കാരണം അവർക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾ ദൈവവുമായിട്ട് കണ്ടുമുട്ടേണ്ടവരാണ്. അതിനുള്ള ദിവസങ്ങൾ ഇതാ അടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ സഭാ പഠനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നരകത്തിലെ വ്യക്തികളുടെ സഹനം. ഒരു വലിയ സഹനത്തിലൂടെ കടന്നു പോകും. അവർക്ക് ഒരു പ്രത്യാശിക്കാനുള്ള ഒരു വക പോലുമില്ല. കാരണം അവർ നരകാഗ്നിയിലാണ്. അവർക്ക് ഒരിക്കലും അതിൽ നിന്ന് മോചനമില്ല. യുഗാന്ത്യം എന്നും ജീവിതത്തിൽ ഇനി പൂർണ്ണമായിട്ട് അവർ നരകത്തിൽ തന്നെയാണ്. ഒരിക്കലും അവിടെ നിന്ന് കടന്നു പോകാൻ സാധിക്കില്ല.
കാരണം അവർ ഭൂമിയിലായിരുന്നപ്പോൾ സ്വതന്ത്ര മനസ്സോടെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് തള്ളിക്കളഞ്ഞ് ദൈവവിശ്വാസത തള്ളിക്കളഞ്ഞ് അനുദപിക്കാൻ കിട്ടിയ ഒരവസരം പോലും ഉപയോഗിക്കാതെ ദൈവമില്ല എന്ന് വാശി പിടിച്ച് ജീവിച്ച മനുഷ്യര്, അതുകൊണ്ട് തന്നെ അവർക്ക് ദൈവത്തെ പിന്നീട് ഒരിക്കലും മരണത്തിന് ശേഷവും കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാ പറയുക, നരകത്തിൽ കഴിയിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല. കാരണം അവർ നിത്യ നരകാഗ്നിയിലാണ്, അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. പക്ഷെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളെ ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. സ്വർഗത്ത് സകല വിശുദ്ധരോടുകൂടെ പരിശുദ്ധ അമ്മയോടുകൂടെ ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, മരണത്തിന് ശേഷം നമുക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. നമ്മളെത്ര കരഞ്ഞാലും എത്ര പരിഹാരം ചെയ്യാമെന്ന് തീരുമാനിച്ചാലും ഒരു പിതാവിനും പുത്രനും പോലും അഭിഷേകത്തോടുകൂടെ ഇടുവാനായിട്ടോ ഒരു ബലി പോലും കൃപയോടുകൂടി അർപ്പിക്കുവാനായിട്ടോ ഒരു നന്മ പോലും ചെയ്യുവാനായിട്ടോ മരിച്ചതിന് ശേഷം ഒരു മനുഷ്യനും കഴിയില്ല. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നന്മ ചെയ്യുവാനായിട്ട് സാധിക്കുക, ബലിയർപ്പിക്കുവാനായിട്ട് സാധിക്കുക, ദൈവത്തിന്റെ വഴിയിലൂടെ കടന്നു വരാനായിട്ട് സാധിക്കുക. മരിച്ചതിന് ശേഷം പിന്നീട് ഇവിടെ കിടന്ന് എത്ര കരഞ്ഞാലും നമ്മൾക്ക് അതിൽ നിന്ന് വിധിയിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കില്ല. അതേ പ്രിയപ്പെട്ടവര്, ശുദ്ധീകരണ സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്, ഒരുപാട് നമ്മുടെ പ്രാർത്ഥനകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് ഈ മാസക്കാലം നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ നമ്മളും ഓർക്കുക, ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കൊച്ചു പാപത്തിന് പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ മരണശേഷം നമ്മളെ കാത്തിരിക്കുക. അതിനാൽ അതിൽ നിന്നൊക്കെ അകന്നിരിക്കാനുള്ള കൃപാവരത്തിനായിട്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ കൊച്ചു പ്രാർത്ഥനകളും ഓരോ ബലിയർപ്പണങ്ങളും വിശുദ്ധിയോടുള്ള ജീവിതങ്ങളും പ്രായച്ചിത്തങ്ങളും ഒക്കെ നമ്മുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് അർപ്പിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ അഗ്നിക്ക് തുല്യമായ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയിലേക്കാണ് നമ്മൾ കടന്നു പോകുക. വാക്കുകൊണ്ട് പറയുവാൻ സാധിക്കാത്ത അത്രമാത്രം വേദനകളും പ്രയാസങ്ങളുമാണ് ഈ അഗ്നി കിടക്കുന്ന ആത്മാക്കൾ അനുഭവിക്കുക. ലാസറിന്റെയും ധനവാന്റെയും ഉപമയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കും. സുഭിക്ഷമായി ജീവിച്ച ധനവാൻ അഗ്നി കിടന്നുകൊണ്ട് ഒരു തുള്ളി ജലത്തിനായിട്ട് വാവിട്ട് കരയുന്നുണ്ട്. എന്നാൽ ഈ ലോകത്ത് പരിഹാരങ്ങൾ ചെയ്ത് സഹനങ്ങളൊക്കെ ഏറ്റെടുത്ത് മുറിവേൽപ്പിക്കട്ട ശരീരവുമായിട്ട് ജീവിച്ച ദരിദ്രനായ ലാസർ കർത്താവിൻ്റെ മടിയിൽ, അബ്രഹാമിൻ്റെ മടിയിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ആയിരുന്നു. അതിലുള്ള നമുക്കും ഈ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരെ വേദനകളെ നമുക്ക് ധ്യാനിക്കാം, നമ്മൾക്കും പാപത്തിൽ നിന്ന് അകന്നിരിക്കാനുള്ള കൃപാവരത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കൃപ ദൈവം നമുക്ക് നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ ആത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.